കഥ ആത്മാവ് നഷ്ടപ്പെട്ടവർ. രചന അൻസൽന. അവതരണം മിനി സജി. തൊഴുകയോടെ മുമ്പിൽ നിൽക്കുന്ന അമ്മയെ കണ്ടപ്പോൾ അവളുടെ മനസ്സൊന്ന് ഇടറി. ഇത്രയും ദയനീയമായി അമ്മയെ കണ്ടിട്ടില്ല. പലപ്പോഴും മിഴികൾ നിറഞ്ഞൊഴുകുന്നത് കണ്ടിട്ടുണ്ട്. ആരും കാണാതെ കരഞ്ഞു തീർക്കുന്നതാണ് പല സങ്കടങ്ങളും. അഥവാ ആരെങ്കിലും കണ്ടാൽ പെട്ടെന്ന് കണ്ണു തുടച്ച് ഒന്നും അറിയാത്തതുപോലെ ജോലികളിൽ മുഴുകും. പുറമേ എടുത്തു വെച്ച പുഞ്ചിരിയുമായി. പക്ഷേ ഇപ്പോ ഈ നിൽപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മേ, എന്താ ഇത്? എൻ്റെ മുന്നിൽ എന്തിനാ ഇങ്ങനെ തൊഴുതു നിൽക്കുന്നേ? കൈ പിടിച്ചുകൊണ്ട് ആശ ചോദിച്ചു. മോളെ, ഈ അമ്മയുടെ ഗതികേട് വേറെ ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മോൾ ഇതിന് സമ്മതിക്കണം. വീണ്ടും കൈകൂപ്പി അവർ യാചിച്ചു. അമ്മേ, ഇപ്പോൾ എൻ്റെ അനുഗ്രഹങ്ങൾക്ക് എൻ്റെ ആഗ്രഹങ്ങൾക്ക് ഒരു വിലയുമില്ലേ? ഒരു ദിവസം അല്ലേ അമ്മേ, എൻ്റെ ജീവിതം മുഴുവനും. തൊണ്ടയിൽ സങ്കടം വിങ്ങി. അവൾ പാതിയിൽ നിർത്തി. അറിയാം മോളെ, പക്ഷേ പറയാൻ വിമ്മിഷ്ടമുള്ളതുപോലെ നിസ്സഹായതയോടെ അവർ നിർത്തി. എന്നിട്ട് പതിയെ അവളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചു. തൊഴുതുകൊണ്ട് വീണ്ടും യാചിച്ചു. എൻ്റെ മോൾ ഇതിന് സമ്മതിക്കണം. അമ്മയ്ക്ക് വേണ്ടി ഇമ്പി പൊട്ടിക്കൊണ്ട് വീണ്ടും തുടർന്നു. അമ്മയുടെ ഈ താലി മോൾ പൊട്ടിക്കരുത്. താലി ഉയർത്തിക്കാട്ടി അവർ പറഞ്ഞു. മോൾ ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ അച്ഛൻ തൂങ്ങിച്ചാകുമെന്ന് പറഞ്ഞു. മോളെ, ഇന്നുവരെ അമ്മ സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇതുവരെ ഒരു സമാധാനം ആ മനുഷ്യൻ എനിക്ക് തന്നിട്ടില്ല. ഇനി മോള് കാരണം ഇങ്ങനെ കൂടി സംഭവിച്ച. പൂർത്തിയാക്കാനാകാതെ അവർ വലിയ വായിലെ കരഞ്ഞുകൊണ്ട് അവളുടെ കാൽക്കൽ വീണു. അമ്മേ, അമ്മ എന്താ കാട്ടണേ? കരഞ്ഞുപോയി അവളും. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു. ഒടുവിൽ അവൾ ഉറച്ച ഒരു തീരുമാനത്തിലെത്തി. പെറ്റമ്മയ്ക്ക് വേണ്ടി സ്വന്തം ഇഷ്ടങ്ങൾ ബലി കൊടുത്തു കളയാം. അമ്മേ, അമ്മ കരയേണ്ട, എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമാണ്. തീരുമാനം പോലെ നടക്കട്ടെ എന്ന് അച്ഛനോട് പറഞ്ഞു. അത് പറഞ്ഞവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ കട്ടിലേക്ക് വീണു. അമ്മ അടുത്തിരുന്ന് സമാധാനിപ്പിക്കാൻ എന്നോണം അവളെ തലോടിക്കൊണ്ടിരുന്നു. അപ്പോഴും അവരുടെ കണ്ണിൽ നിന്നും തുള്ളികളായിട്ട് വീഴുന്നുണ്ടായിരുന്നു കണ്ണുനീർ. ഹൃദയം പൊട്ടി ഒഴുകുന്ന ചുടി രക്തം കണ്ണുനീർ ചാലികളായി. അച്ഛൻ്റെ ഉഗ്രശ്വാസത്തിന് മുന്നിൽ അമ്മയുടെ ഈ ആജന ആഗ്രഹങ്ങളെ അടക്കം ചെയ്തു. താലിക്കായി തല ഉലിച്ചു കൊടുക്കുമ്പോൾ അവളെല്ലാം മറക്കുകയായിരുന്നു. ഇനി ഇതല്ലാതെ വേറൊരു ജീവിതം തനിക്കില്ല എന്ന തിരിച്ചറിവിൽ ജീവിതം സന്തോഷപ്രദമാക്കാൻ അവരത് ശ്രമിച്ചു. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞു പോകുന്തോറും തിരിച്ചറിയുകയായിരുന്നു അവൾ തൻ്റെ ജീവിതം കുരുതി കൊടുക്കുകയായിരുന്നു എന്ന്. ആർക്കൊക്കെയോ വേണ്ടി സങ്കടം സഹിക്കാൻ കഴിയാതെ പലപ്പോഴും അവൾ അമ്മയോട് പൊട്ടിത്തെറിച്ചു. വേണ്ട വേണ്ടെന്ന് 1000 പ്രാവശ്യം പറഞ്ഞതല്ലേ. ഒരു ജോലി, അത് മാത്രം മതിയായിരുന്നു എനിക്ക്. കല്യാണം, കുടുംബം ഒന്നും ഞാൻ ആഗ്രഹിച്ചില്ല. സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു ജോലി, അതുണ്ടായിരുന്നു. എങ്കിൽ നിങ്ങളെ ഞാൻ നോക്കുമായിരുന്നു, ഒരു കുറവും വരുത്താതെ. ഇപ്പോ എൻ്റെ ജീവിതം നശിച്ചു. നിങ്ങൾക്ക് സമാധാനം കിട്ടിയോ? അതുമില്ല. ഈ പൊട്ടിത്തെറി പതിവായപ്പോൾ അമ്മ ഒന്നും മിണ്ടാതെയായി. മുഖം കുനിച്ച് സങ്കടം സഹിച്ചു. പാവം, എല്ലാത്തിനും മോഹമായി ക്ഷമ ചോദിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വൈകി. ഒരു നാൾ ഒന്നും പറയാതെ ഭൂമിയിലെ ജീവിതം അടുത്ത് യാത്രയായി. ഇപ്പം എവിടെയും അമ്മ എന്നെ തോൽപ്പിച്ചു. ആർക്കു വേണ്ടി എൻ്റെ ജീവിതം ബലി കൊടുത്തോ? ആ ആൾ പോലും എനിക്ക് തുണയില്ലാതെ എന്നെ തനിച്ചാക്കിപ്പോയി. ആത്മാവ് നഷ്ടമാക്കി ഞാൻ കൊടുത്ത എൻ്റെ ബലി ആത്മബലി മാത്രമല്ല, ജീവിത ബലി കൂടിയായിപ്പോയി. ആർക്കും വേണ്ടാത്ത, എല്ലാവർക്കും ഭാരമായി തട്ടിക്കളിക്കാൻ വേണ്ടി മാത്രം ഞാൻ കൊടുത്ത എൻ്റെ ആത്മബലി, ആത്മാവിൻ്റെ ബലി. ഓർമ്മകളുടെ കുത്തൊഴുക്കിൽ അറിയാതെ അകപ്പെട്ട കരിയില പോലെ ആശ ഞെട്ടി. വേപതോടെ അവൾ ചുറ്റിലും പതറി നോക്കി. ദൈവമേ, എത്ര നേരമായി ഞാനിങ്ങനെ അറിയാതെ എന്തൊക്കെയോ ഓർത്ത്, എത്ര നേരമായി എന്തോ. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിനെ തുടച്ചു മാറ്റി വേച്ചു വെച്ചവൾ എഴുന്നേറ്റു. അധികം ഇരുന്നാൽ ജോലികളൊന്നും തീരില്ല, പിന്നെ അതിനാവും അടുത്ത വഴക്ക്. വേണ്ട, ഒരു പ്രശ്നം കൂടി ഉണ്ടാവണ്ട. ജീവിതം ബലി കൊടുത്തവൾക്ക് ഒന്നും പ്രതികരിക്കാൻ പറ്റിയില്ലല്ലോ. സ്വന്തം സ്വയം സത്വം നഷ്ടപ്പെടുത്തിയവൾക്ക് ഇനി മറ്റെന്തു മറുമൊഴി? ആത്മാവ് കളഞ്ഞുപോയവളുടെ മൊഴികൾക്ക് എന്ത് പ്രസക്തി? തീരട്ടെ എല്ലാം, ഒരിക്കൽ എല്ലാറ്റിനും ഒരു ശമനമുണ്ടാകുമല്ലോ. അതുവരെ ആത്മാവില്ലാതെ ജീവിക്കാം. ബലിദാനിയെപ്പോലെ ആത്മബലിദാനിയായി. നന്ദി, നമസ്കാരം.